السلام عليكم ورحمة الله. أيها الطلاب، كيف حالكم؟ أنتم زين؟ الحمد لله. എന്താ പറഞ്ഞത് മനസ്സിലായോ? പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? അൽഹംദുലില്ലാ, സുഖമാണല്ലേ. രണ്ടാം ക്ലാസ്സിലെ തോഊസി, എന്താ തോഊസി എന്ന് പറഞ്ഞാൽ? തോഊസ് എന്ന് പറഞ്ഞാൽ എന്താ? മയിൽ. തോഊസി, എൻ്റെ മൈ പീകോക്ക്, എൻ്റെ മയിൽ എന്നതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. മദ തൻറു ഫി ഹാദിഹി സൂറ തോഊസി എന്ന് പറഞ്ഞാൽ ഈ പാഠത്തിൽ മദ തൻറു ഫി ഹാദിഹി സൂറ എന്തൊക്കെ ചിത്രങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് എന്തൊക്കെയാണ്? ലബിയെ, എന്താണ് ലബിയെ? പിന്നെ ഷെജറയുണ്ട്. എന്താ ഷെജറ? മരം. മരമുണ്ട്, ഷെജറയുണ്ട്, വർദ്ധുണ്ട് അല്ലേ. വർദ്ധ എന്ന് വെച്ചാൽ റോസാപ്പൂ. റോസാപ്പൂവിനെ പറയും, പനിനീർപ്പൂ റോസാപ്പൂ എന്ന് പറയും. പിന്നെയോ സഹ്റ, സാധാരണ ഫ്ലവർ പൂവിന് സഹ്റ. അത്രയും കാര്യങ്ങളാണ് ഈ ചിത്രത്തിൽ നാം കാണുന്നത്. ഇനി എന്താ കാണുന്നത്? ഇവിടെ പറഞ്ഞിരിക്കുക അള്ളാ നിങ്ങൾ വയ്ക്കണം, അത് വെച്ചാൽ വരയ്ക്കണം. റൗണ്ട് ഉണ്ട് അല്ലേ, ആ റൗണ്ട് വരയ്ക്കണം. എങ്ങനെ? ഹൗലു ഹൗല ഹർഫി, ഹൗല ഹർഫി ത്വ, ഹൗല ഹർഫി ത്വ, ത്വ എന്നുള്ള അക്ഷരത്തിന് റൗണ്ട് വരയ്ക്കണം. അതെവിടേക്കാണ് നോക്കുക, താഴെ ബോക്സിൽ ഇത് വായിച്ചിട്ട് ത്വ എന്നുള്ളതിലൊക്കെ റൗണ്ട് വരയ്ക്കണം. പിന്നെയോ വഹൗല ഹർഫി ലാ, ലാ എന്നുള്ള അക്ഷരത്തിനും അതുപോലെ റൗണ്ട് വരയ്ക്കണം. വായിച്ചു നോക്കിയേ. യുഹിബു ലാഫിറുൻ അത്തയ്യാറാത്തി കസീറ, സ്വന ലാഫിറുൻ തൊയ്യാറാത്തും മിനൽ വറാഖി ഫലല്ല മസ്രൂറ യൗമൻ കാല ലഹ തൊയ്രീയ തൊയ്യാറ. അപ്പോൾ ഇതാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ വായിച്ചിട്ട് ഈ ത്വ എന്നുള്ള അക്ഷരം ഇതിലെവിടെയൊക്കെയാണ് ഹർഫ്, ത്വ എന്ന് വന്നതിലൊക്കെ ഞങ്ങൾ എന്ത് കാട്ടണം? വട്ടം വരയ്ക്കുക. പിന്നെ ലാ എന്നുള്ളത് എന്താ? ഈ ത്വയും ലായും തമ്മിലുള്ള വ്യത്യാസം, ത്വ എന്നുള്ളത് ഡോട്ട് ഉണ്ടാവില്ല, ത്വ എന്നുള്ളതിൻ്റെ മേലെ ഒരു ഡോട്ട് ഇട്ടാൽ ലാ എന്നാവും, അതാണ് വ്യത്യാസം. ഇപ്പോൾ രണ്ടും കൂടിയുള്ള ആ വ്യത്യാസം മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ത്വയും ലായും അത് രണ്ടും ആ അക്ഷരങ്ങൾക്ക് സർക്കിൾ ചെയ്യുക, അതിൽ ഒരു വട്ടം വരയ്ക്കുക, അതാണത് ചെയ്യുക. മനസ്സിലായോ? വളരെ ഈസിയാണ് അല്ലേ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. ഇനി ചെയ്യേണ്ടത് എന്താ? ഇനി അതിൽ കുറച്ച് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. ത്വ എന്നുള്ള അക്ഷരം ആദ്യത്തിൽ വരുന്നത് ഫിൽ ചെയ്യാൻ, തൊബിൽ. ആ തൊബിൽ എന്ന് പറയുമ്പോൾ ത്വ എന്ന അക്ഷരം ആദ്യത്തിൽ വന്ന വാക്കാണ്. ഇനി രണ്ടാമത്തേലോ തൊബുലുൻ എന്ന് കഴിഞ്ഞതിന് ശേഷം മത്വറുൻ, എന്താ വായിക്കുക? മത്വ, ത്വ, മത്വറുൻ. ഇനി മൂന്നാമത്തേൽ നോക്കിയേ, തത്വീറു അല്ലേ, തത്വീറു. അപ്പോൾ ത്വ എന്നുള്ളത് ഇടയിൽ വരുന്ന വേറൊരു വാക്കാണ്. ഇനി ലാസ്റ്റ് ത്വ എന്നുള്ള അക്ഷരം വരുന്ന ഹത്തുൻ. അപ്പോൾ ഇത് അതാത് ഫില്ല് ചെയ്യേണ്ട ഭാഗത്ത് ഫില്ല് ചെയ്തിട്ട് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നാം അടുത്ത വർക്ക് ചെയ്യേണ്ടത്, ഇതിൽ ചില അക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ഈ അക്ഷരങ്ങൾ ഹർഫുകൾ എന്നാണ് അക്ഷരങ്ങൾക്ക് പറയാം. അപ്പോൾ ഈ വിട്ടുപോയ ഹർഫ് നിങ്ങൾ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. നോക്കിയേ, എന്താണ് വിട്ടുപോയത്? ഇവിടെ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ആ അക്ഷരം ഞങ്ങൾ അതിൽ ഫില്ല് ചെയ്താൽ മതി. ത്വയ്റുൻ അല്ലേ, ത്വയ്റുൻ. രണ്ടാമത്തെ വാക്ക് നോക്കിയേ, റബ് ത്വൻ. എന്താ വായിക്കുക? റബ് ത്വൻ, ബായിൽ മുട്ടിയിട്ട് തന്നെ എഴുതുകയാണ്. മൂന്നാമത്തെ എന്താ? ബിത്വാന, ബിത്വാന ത്വൻ അല്ലേ. ആ ത്വൻ എന്നുള്ള ലമ്മ തൻവീരിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ബിത്വാന ത്വൻ. അടുത്ത് നോക്കിയേ,
ഒത്തുനുൻ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത നോക്കിയേ ബത്വീഹുൻ എഴുതേണ്ടത്. പിന്നെയോ റുത്തുബുൻ, റുത്തുബുൻ. അപ്പോൾ ഇത് നിങ്ങൾ ആ അക്ഷരങ്ങൾ അവിടെ ഫില്ല് ചെയ്തിട്ട് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഇനി താഴെ ഒരു വർക്കുണ്ട്, നെൻസഹു കമാ ഫിൽ മിസാലി. ഈ മോഡലിലുള്ളതുപോലെ നമുക്ക് കോപ്പി ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വാക്കുകൾ ഓരോന്നും വായിച്ചിട്ട് അതേപോലെ തന്നെ ആ ഡേഷുകളിൽ നമ്മൾ അത് അതേ രൂപത്തിൽ എഴുതിയിട്ട് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. വത്വതുൻ, തോറാദ, തോറ, വത്വറ, സറത്വ. ഈ വാക്കുകൾ അതേപോലെ കോപ്പി ചെയ്തിട്ട് അയച്ചു കൊടുക്കണം. ഓക്കെ, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും അല്ലേ. ആ അത്ര ഈസി ആയി ചെയ്യാം. ഇനി നോക്കി ഇവിടെ എന്താ കാണുന്നത്, ഡിയർ അല്ലേ, മാനാണ്. മാനിന് എന്താ അറബിയിൽ പറയുക, ലബിയുൻ. എന്താ പറയുക, ലബിയുൻ. അപ്പോൾ ഇതാണ് മാനിന് പറയുക, ലബിയുൻ. അപ്പോൾ ലാ എന്നുള്ള അക്ഷരവും ത്വ എന്നുള്ള അക്ഷരവും തമ്മിലുള്ള വ്യത്യാസം, ത്വ എന്നുള്ളതിൻ്റെ മേലെ ഒരു ഡോട്ട് ഇടുന്നതോടുകൂടി അത് ലാ എന്നായിട്ട് മാറും. അപ്പം അത് നിങ്ങൾ പ്രത്യേകം അറിയണം. ഇതെഴുതുന്നത് വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്ന ഒരക്ഷരമാണ്. അപ്പോൾ അത് ഇതെഴുതിയിട്ട് നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കുക. ഇൻഷാല്ലാ നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കി പാഠം, ബാക്കി ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കും ആവരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.